മീൻ വളർത്തുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെറു ചെടിയാണ് അസോള. ഈ അസോള എങ്ങനെയാണ് വളരുന്നത്, ഇതിൻ്റെ വളർച്ചയുടെ പ്രത്യേകതകൾ, ഇത് മീൻ തീറ്റയായിട്ട് നൽകുന്നത് എങ്ങനെ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം ഈ വീഡിയോയിൽ. ഈ അസോള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമ്മളൊരു ഒരു പിടി അസോള ഒരു ചെറു ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 2-3 ദിവസം കൊണ്ട് വളരെയധികം അത് പെട്ടെന്ന് അങ്ങ് പെരുകി ആ ടാങ്ക് നിറയുന്ന അത്രയ്ക്ക് വളർച്ചയുള്ള ഒരു ചെടിയാണ് ഈ അസോള എന്ന് പറയുന്നത്. ഈ അസോള വളരണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അധികം താഴ്ചയുള്ള വെള്ളം ആവശ്യമില്ല. ഒരു അരയടി താഴ്ചയുള്ള ഒരു ചെറു ടാങ്കോ അല്ലെങ്കിൽ ഇപ്പം ഞാനീ വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു പാത്രമാണ് ഇതുപോലത്തെ എന്തെങ്കിലും മതി. ഇതിനകത്ത് നമ്മൾ ഒരു വളരെ ഒരു 1 ഇഞ്ച് കനത്തിൽ മണ്ണിടാൻ പറ്റിയാൽ അത് വളരെ നന്നായി. 1 ഇഞ്ച് കനത്തിൽ മണ്ണിടുക. അതിനുശേഷം നമുക്ക് ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമ്മൾ ചാണകം, അത് ഉണക്ക ചാണകം ആണെങ്കിലും കുഴപ്പമില്ല, പച്ച ചാണകം ആണെങ്കിലും കുഴപ്പമില്ല, ഈ ചാണകം നല്ലപോലെ പൊടിച്ച് ഈ മണ്ണിൻ്റെ കൂടെ ചേർക്കുക. അത് അമിതമാണെന്നില്ല, ഒരു ആവറേജ് മണ്ണ് എത്ര ഇടുന്നോ അതിൻ്റെ പകുതി ആവശ്യമുള്ളൂ. ഈ മണ്ണിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചാണകം മാത്രം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം ഈ അസോളയുടെ ഏതാനും ഒരു പിടി അസോളയോ അല്ലെങ്കിൽ ഏതാനും അസോളയുടെ പായലുകൾ അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേരിൽ നിന്നാണ് കൂടുതൽ കൂടുതലായിട്ട് ഈ ഉണ്ടായി വരുന്നത്. അതിൻ്റെ വേരാണ് അതിൻ്റെ ഒരു റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്നൊക്കെ പറയുന്ന ധർമ്മം നിർവഹിക്കുന്ന ഒരു ഭാഗം ഈ അസോളയുടെ. ഈ അസോള ഇങ്ങനെ നമുക്ക് വളരെയധികം പെട്ടെന്നുണ്ടായി കിട്ടും. ഈ അസോളയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസോള മീനുകൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ചെറുപായലാണ്. പല മീനുകളും, അത് നമ്മുടെ കോഴിക്കാർപ്പ്, അതുപോലെ തന്നെ നമ്മുടെ വളർത്തു മത്സ്യങ്ങൾ, അതായത് നമ്മുടെ എഡിബിളായിട്ടുള്ള മത്സ്യങ്ങൾ, ഇവയൊക്കെ എല്ലാത്തിനും നല്ലൊരു ഓപ്ഷനാണ്. തീറ്റയുടെ കൂടെ തന്നെ അസോള കുറച്ചിടുകയാണെങ്കിൽ ഈ മീനുകൾക്ക് ഇടയ്ക്ക് വിശക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ തീറ്റയുടെ ഒരു ഇടത്തീറ്റയായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ മീൻ വളർത്തുന്നവർക്കൊക്കെ, വ്യാവസായിക വാണിജ്യ അടിസ്ഥാനത്തിൽ വളർത്തുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ തീറ്റയുടെ ചിലവ് കുറയ്ക്കാനായിട്ട് ഈ അസോള നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അമിതമായിട്ട് നമുക്കത് അസോള മാത്രം കൊടുത്ത് അങ്ങനത്തെ ഒരു ഓപ്ഷൻ നടക്കത്തില്ല. അതേസമയം ഒരു 20% തീറ്റ ചിലവ് കുറയ്ക്കാനായിട്ട് ഈ അസോള നമ്മളെ കൊണ്ട് സഹായിക്കും. ഞാനിവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കാർപ്പിൻ്റെ പോണ്ടിലാണ് കൂടുതലായിട്ട് ഈ അസോള ഇടുന്നത്. അസോള ഇട്ട് കഴിഞ്ഞാൽ അസോള കഴിച്ചാൽ അതിൻ്റെ കളറിൻ്റെ വൈവിധ്യം നല്ലപോലെ കളറ് തെളിയും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്ക് അങ്ങനെ അത് മനസ്സിലാക്കാനായിട്ട് ഇതുവരെയുള്ളൊരു സമയമായിട്ടില്ല, കാരണം ഇപ്പോൾ ഏകദേശം 2 മാസം ആയിട്ടുള്ളൂ ഈ പോണ്ട് സെറ്റ് ചെയ്തെല്ലാം കോഴിക്കാർപ്പിനെ കിട്ടിയതിന് ശേഷം. പക്ഷേ അസോള നമ്മൾ ആ പോണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ എടുത്ത് വളരെ സാവധാനമാണ് ഈ മീനുകൾ ഇതെല്ലാം തിന്ന് തീർക്കാറുള്ളത്. രാവിലത്തെയും വൈകുന്നേരത്തെയും ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഏട സമയത്തോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ട് അസോള ഇടുന്നത്. അസോള മാത്രം ഒരു തീറ്റയായിട്ട് ഇതുവരെ അങ്ങനെ കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല. ഒരു പക്ഷേ ഭാവിയിൽ അങ്ങനെ പറ്റിയേക്കാം. കോഴിക്കാർപ്പിനെ കൂടാതെ ഓസ്കറിൻ്റെ ടാങ്കിൽ നമ്മൾ അസോള ഇട്ട് കൊടുക്കാറുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഓസ്കർ ആ ഭക്ഷണം കഴിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളൂ. നമ്മൾ ഇട്ട ഉടനെ ഒന്നും എടുക്കത്തില്ല, ആ സമയം ഒരു മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ ആ അസോള പൂർണ്ണമായിട്ട് നിന്ന് തീർക്കാറുണ്ട് ഓസ്കറുകൾ. അങ്ങനെ വളരെ എളുപ്പത്തിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഭക്ഷണം മൈനുകൾക്ക് ഒരു ഓൾട്ടർനേറ്റീവ് ഭക്ഷണമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അസോള. ശരിക്കും അലങ്കാര മത്സ്യകൃഷി നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ തീറ്റ മത്സ്യങ്ങളും ഇതിനെ വളർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കൂട്ടർക്കും വളരെ ഒരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ടുള്ളൊരു അസോളയാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടാവുന്നതാണ്. ഏത് ഫാമിൽ ചോദിച്ചാലും അല്ലെങ്കിൽ ഏത് മീൻ വളർത്തുന്ന വീടുകളിൽ ചോദിച്ചു കഴിഞ്ഞാലും വളരെ എളുപ്പത്തിൽ നമുക്ക് അസോള കിട്ടും. അസോള അങ്ങനെ എല്ലാവരും തന്നെ മീൻ വളർത്തലിനെ സീരിയസ് ആയിട്ട് എടുക്കുന്ന എല്ലാവരും തന്നെ സ്വന്തം വീട്ടിൽ വളർത്തേണ്ട ഒരു കാര്യമാണ് ഈ അസോള. കൂടാതെ നല്ല വലിയ ടാങ്കിലൊക്കെ ഈ അസോള സെറ്റ് ചെയ്തതിന് ശേഷം പശുക്കൾക്ക് ആടുകൾക്കൊക്കെ തീറ്റയായിട്ട് നൽകുന്നുണ്ട് അസോള എന്ന് പറയുന്നുണ്ട്. ഇത് കൂടാതെ നല്ല പ്രോട്ടീനീഷ്യസ് ആയിട്ടുള്ളതുകൊണ്ട് വൈകുന്നേരം വീടുകളിലുള്ള ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്കകത്ത് ഈ ഉഴുന്നുവട പോലെയുള്ളതിനകത്തൊക്കെ ചെറിയ തോതിൽ ആൾക്കാർ ഇത് അരച്ച് ചേർക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനിതുവരെ പരീക്ഷിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മീൻ വളർത്തുന്ന എല്ലാവരും തന്നെ ഒരു അസോളയുടെ ഒരു ചെറിയൊരു ടാങ്ക് കൂടി അതിനോട് ചേർന്ന് സെറ്റ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും.